സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരംപര. ശ്രീമദ് ഭഗവത്ഗീതയിലെ വിഭൂതി വിസ്തര യോഗം എന്ന 10-ാം അധ്യായത്തിൽ 13-ാമത്തെ ശ്ലോകം വരെയാണല്ലോ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. ഇവിടെ അർജുനൻ ഭഗവാന്റെ വിശേഷപ്പെട്ടതായ ആ കാര്യങ്ങളെയെല്ലാം അനുസ്മരിക്കുകയാണ് ചെയ്യുന്നതെന്നാണ്. പരം ബ്രഹ്മ, പരം ധാമ, ആ പരമം സർവോത്കൃഷ്ടമായിരിക്കുന്ന ആത്മഭാവം അവിടുന്ന് തന്നെയാണ്, എല്ലാറ്റിനും ധാമമായിരിക്കുന്നത് അവിടുന്ന് തന്നെയാണ്, ഈ ലോകത്തിൽ പവിത്രമായിട്ടുള്ളത് ഭഗവാന്റെ സാന്നിധ്യം മാത്രമാണ്, ശാശ്വതവും ദിവ്യവുമായിരിക്കുന്ന ആ ഭാവം, ദേവദേവന്മാരുടെ ഭാവം, അതുപോലെ തന്നെ എല്ലാമായിരിക്കുന്നത് ഭഗവാന്റെ സാന്നിധ്യം തന്നെയാണ് എന്നനുസ്മരിക്കുന്നു. ഇക്കാര്യങ്ങൾ ഋഷിസത്തമന്മാരായിരിക്കുന്ന ആൾക്കാർ അനുഭവിക്കുകയും അത് ലോകത്തിൽ വിളംബരം ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നും അനുസ്മരിക്കുന്നു. അതുപോലെ ഭഗവാനാണെങ്കിലും അപാരമായ കരുണയെ മുൻനിർത്തിക്കൊണ്ട് സഖാവായ തനിക്കും ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതെല്ലാം എന്തിനു വേണ്ടിയിട്ട്, ഏത് അധമഭാവത്തിലുള്ളതായ വ്യക്തിയാണെങ്കിലും അവർക്കും ഉത്തമമായിരിക്കുന്ന ഉത്തരോത്തരമായിരിക്കുന്ന ഭാവത്തിലേക്ക് വികസിക്കാനുള്ളതായ അവകാശമുണ്ട് എന്നും, ആ അവകാശത്തെ സാധുകൃതമാക്കി തീർക്കാൻ വേണ്ടിയിട്ടല്ലേ ഇത്ര ലാഘവത്തോടു കൂടിയിട്ട് സമസ്ത വിഭൂതികളും തന്നാൽ ആവൃതമാണ് എന്നുള്ള തരത്തിൽ ഈ കാര്യങ്ങളെല്ലാം ഭഗവാൻ വ്യക്തമാക്കി തരുന്നത് ആ മന്ദാധികാരികളെയും കൂടിയിട്ട് ആ മുഖ്യമായ ബന്ധാവിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടല്ലേ ഈ കാര്യങ്ങളെല്ലാം ഉപദേശിച്ചു തരുന്നത്. അത്തരത്തിലുള്ളതായ ഭഗവാന് നമസ്കാരം എന്നുള്ള തരത്തിലാണ് അർജുനൻ ഈ സന്ദർഭത്തെയെല്ലാം വാസ്തവത്തിൽ അനുസ്മരിക്കുന്നത്. തുടർന്നും ഈ കാര്യത്തെ തന്നെ വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്. നോക്കാം. സർവമേതദൃതം മന്യേ യന്മാം വദസി കേശവ നഹി തേ ഭഗവൻ വ്യക്തിം വിദുർദേവാന ദാനവാഹ എന്നും കാണിക്കുക. അല്ലയോ കേശവ, മാം യദ് വദസി, എന്നോട് നിന്തിരുവടി യാതൊന്നിനെ പറഞ്ഞുവോ, ഏത് സർവം, ഇക്കാര്യങ്ങളെല്ലാം ഋതം മന്യേ, സത്യമാണ്, പവിത്രമാണ് എന്ന് ഞാൻ ധരിക്കുന്നു. ഭഗവൻ, ഹേ ഭഗവാനെ, തേ വ്യക്തിയും നിന്തിരുപടിയുടെ വ്യക്തിഭാവത്തെ ദേവാഹ ദേവന്മാരോ ദാനവാഹ ദാനവന്മാരോ ന വിദുഹു വാസ്തവത്തിൽ അറിയുന്നില്ല എന്ന് കാണിക്കാം. പങ്ങ് പറഞ്ഞതായ ഓരോ കാര്യത്തെയും ഞാൻ അക്ഷരം പടി സ്വീകരിക്കുന്നുണ്ട്. അത്തരത്തിൽ അക്ഷരം പ്രതി സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ അങ്ങയുടെ വൈഭവത്തെ അത്തരത്തിൽ ഉൾക്കൊള്ളാനായി ദേവന്മാർക്ക് പോലും സാധിക്കുന്നില്ല. പിന്നെ ദാനവന്മാരുടെ കാര്യം പറയേണ്ടതായിട്ടുണ്ടോ എന്ന് കാണിക്കാം. ഇപ്പം ദേവന്മാരാണെങ്കിൽ ആ ദേവത്വവുമായിട്ട് ബന്ധപ്പെട്ടതായ സുഖഭോഗങ്ങളെയും മറ്റ് കാര്യങ്ങളെയും അനുഭവിക്കാനുള്ളതായ ഒരു ചേതോവികാരം അവർക്കുണ്ടാവാം. ദാനവന്മാരാണെങ്കിലോ അതിനനുസൃതമായിരിക്കുന്ന ചേതോവികാരത്തോടു കൂടിയിട്ടായിരിക്കും അവർ വർത്തിക്കുന്നത്. അപ്പം അങ്ങനെയുള്ളതായ ചേതോവികാരത്തോടു കൂടിയിട്ടിരിക്കുന്ന സമയത്ത് ഭദ്രമായിട്ടുള്ളതിനെ, പവിത്രമായിട്ടുള്ളതിനെ, ഹൃദമായിട്ടുള്ളതിനെ അതേപടി അവർക്കും ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന്. ഇപ്പൊ ലോകത്തിൽ ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലും തരത്തിലുള്ളതായ കാമനാബദ്ധത നമുക്കുണ്ട് എങ്കിൽ, ആഗ്രഹങ്ങളുണ്ടെങ്കിൽ, ആ ആഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മാത്രമായിരിക്കും നമ്മൾ എല്ലാ കാര്യങ്ങളെയും നിർവഹിക്കുന്നത്. അപ്പൊ പരംധാമമായിരിക്കുന്ന ഭഗവാനെ ആ ഒരു ചേതോവികാരത്തോടു കൂടിയിട്ട് നമുക്ക് പലപ്പോഴും ആശ്രയിക്കാൻ കഴിഞ്ഞു എന്ന് വരികയില്ലെന്ന്. നമ്മുടെ കാര്യം, ആഗ്രഹം സാധുകൃതമായിട്ട് തീരണമെന്നുള്ള തരത്തിൽ ഉപാസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് ഈശദാശ്രിതായിട്ടുള്ള തരത്തിലുള്ളതായ ഭുക്തിപരമായ കാര്യങ്ങൾ നമുക്ക് സമ്പാദിക്കാൻ സാധിക്കും, ആ ഭോഗേച്ഛകൾക്ക് എന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇപ്പം ഭോഗേച്ഛയ്ക്ക് അനുസരിച്ചിട്ടിരിക്കുന്ന സമയത്ത് യോഗേച്ഛ ഉണ്ടാകുന്നില്ലെങ്കിലോ ആ ഭഗവാന്റെ യഥാർത്ഥമായ യോഗം, ആ സമ്മേളനം തന്നിൽ ഏത് തരത്തിലാണെന്നറിയാൻ പ്രയാസവുമുണ്ട് എന്നാണ്. അതുകൊണ്ട് ദേവന്മാർക്കോ ദാനവന്മാർക്കോ അവരുടെ ചേതോ വികാരത്തിനനുസരിച്ചുള്ളതായ അറിവല്ലാതെ കണ്ട്
പരമമായിലേക്ക് എന്ന അവിടുത്തെ വൈഭവത്തെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്ന് അർജുൻ ഇവിടെ ചിന്തിക്കുന്നു. അതിനെ തന്നെ വീണ്ടും ഒന്നുകൂടെ സ്പഷ്ടമാക്കുകയാണ്. സ്വയമേവാത്മനാത്മാനം വേദ്ധത്വം പുരുഷോത്തമാം ഭൂതഭാവന ഭൂദേശം ദേവദേവ ജഗൽപദേ എന്നും സ്തുതിക്കുന്നു. ഭൂതഭാവന, ഭൂതങ്ങളുടെ ജീവരാശികളുടെ ഉൽപ്പത്തിക്ക് കാരണമായവനെ, ഭൂദേശ സർവജീവരാശികളുടെയും ഈശിതാവായിട്ടിരിക്കുന്നവനെ, ദേവദേവ ദേവന്മാരെ പോലും ദ്യോതിപ്പിക്കുന്ന ദ്യോതക ശക്തിയായിരിക്കുന്നവനെ, ജഗൽപദേ ജഗത്തിൻ്റെ രക്ഷിതാവായിരിക്കുന്നവനെ, പുരുഷോത്തമ ഉത്തമമായ പുരുഷനായിരിക്കുന്ന ഭഗവാനെ, സ്വയമേവ ആത്മന ആത്മാനം നിന്തിരുവടി തന്നാൽ തന്നെ ആത്മാനം വേധ ആത്മാവിനെ അറിയുന്നു. അപ്പൊ അങ്ങയുടെ യഥാർത്ഥ സ്വരൂപത്തെ, ജഗത്പിതാവായിരിക്കുന്ന അങ്ങയുടെ യഥാർത്ഥമായ സ്വത്വത്തെ അങ്ങ് മാത്രമാണ് പരമാർത്ഥത്തിൽ അറിയുന്നത്. ആ അറിവിനനുസരിച്ചിട്ട് ലോകവും അത്തരത്തിലുള്ളതായ ആ വികസിതമായ ഭാവത്തിലേക്ക് എത്തിച്ചേരണമെന്നുള്ള ഭൂതാനുജിക്ഷ കൊണ്ടിട്ടല്ലേ ഈ ലോകത്തിലെല്ലാവിധമായിരിക്കുന്ന ചേഷ്ടയും ചെയ്യുന്നതെന്ന്. അപ്പൊ അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ കൂടെ ഇരിക്കുന്നവൻ സനാതനാണ് എന്ന് വിചാരിക്കും. അവർ വേണ്ടതായ കാര്യങ്ങൾ കൃത്യമായ സമയത്ത് നിർവഹിക്കുന്നതിൻ്റെ ഫലമായി ഈ ലോകത്തിൽ നിർഭവനായിട്ട് ഒരുവൻ ഇരിക്കാൻ സാധിക്കുന്നു ബാല്യകാലത്ത്. അപ്പൊ അതുപോലെ ഭഗവാനെ ആശ്രയിക്കുന്നതായ ലോകത്തിൻ്റെ ഈശിതാവായിരിക്കുന്ന ശക്തിയാണ് അവിടുന്ന് എന്ന് മനസ്സിലാക്കി ആശ്രയിക്കുന്നതിൻ്റെ ഫലമായിട്ടോ ആ ചേതോവികാരം ഈശ്വരാകാരമായിട്ട് തീരുന്നതോടുകൂടി ദുഃഖനിവൃത്തിയും സുഖപ്രാപ്തിയും ഉണ്ടാക്കി തീർക്കാൻ സാധിക്കും. അതല്ലാതെ ലോകത്തിൽ ഏതെല്ലാം തരത്തിലുള്ളതായ കാര്യങ്ങൾ നമ്മൾ ഏർപ്പെടുന്നു, ഏതെങ്കിലും തരത്തിലുള്ളതായ കാമനകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടിരിക്കുന്നു, അങ്ങനെ ഇരിക്കുന്നതായ ദേവന്മാരായാലും ദാനവന്മാരായാലും കൂടിയിട്ട് ആ ആഗ്രഹത്തിനനുസരിച്ചുള്ളതായ മനോരഥങ്ങളെ മാത്രമേ ഭഗവാൻ പ്രദാനം ചെയ്യുകയുള്ളൂ എന്ന് കാണിക്കുക. അല്ലാതെ പരമമായിരിക്കുന്ന കൈവല്യത്തെ അവർക്ക് അനുഭവിക്കാനുള്ളതായ ചേതോ വികാരമില്ലാത്തത് കൊണ്ട് ആ അനുഭൂതി രസികനായിട്ട് അവർക്ക് ആയിത്തീരാൻ സാധിക്കുകയില്ല എന്നും കാണിക്കുന്നു. അതുകൊണ്ട് നമ്മളും വിവേകോദിത ബോധവന്യഹി, വിവേകോദിതമായിരിക്കുന്ന ബോധമണ്ഡലത്തിലാണ് വർത്തിക്കുന്നതെങ്കിൽ ലോകകാര്യങ്ങൾ ഓരോന്നും നിർവഹിക്കുന്ന സമയത്തും ഭഗവാന്റെ വിഭൂതികളെയാണ് താൻ നിർവഹിക്കുന്നത്, കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നത് എന്ന് വിചാരിക്കാനും ഒപ്പം ഭഗവാന്റെ പാദമൂലങ്ങളെ ആശ്രയിക്കുന്നതായ ചേതോവികാരത്തോടു കൂടിയിട്ടിരിക്കാനും സാധിക്കുന്നതോടുകൂടി പരമകല്യാണ നിധിയായിരിക്കുന്ന ഭഗവാന്റെ പാദമൂലങ്ങളിൽ സ്ഥിരപ്രതിഷ്ഠ ഉണ്ടാക്കി തീർക്കാൻ സാധിക്കും എന്ന് ഇവിടെ ഭഗവാൻ വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്. അക്കാര്യം മനസ്സിലാക്കിയതായ ഭഗവാൻ ആ രൂപത്തിൽ തന്നെ ഭഗവാനെ സ്തുതിക്കുകയുമാണ് ഇവിടെ ചെയ്യുന്നത്. ബാക്കി ഭാഗം അടുത്ത ദിവസമാകാം. ഹരിയോം. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കാവുന്ന വീഡിയോകൾ ലഭിക്കുവാൻ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്ലോഡ് ചെയ്ത വീഡിയോകൾ ഉടനടി ലഭിക്കുവാൻ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക.